ഹലോ കേക്കോ ഉപ്പുണ്ട് കേട്ടോ ഉപ്പൊക്കെ വെച്ചിട്ടുണ്ട് ഉപ്പ് എന്നെ കിട്ടുന്നില്ല ആ ലീച്ച് സോക്സ് ഒക്കെ ഒന്നും കാണിച്ചില്ല അത് താഴോട്ട് കടി ഒരു ബാഗ് ഞാൻ പറഞ്ഞു തന്നില്ലേ ഒരു ബാഗ് നടന്നു വരുമ്പോഴത്തേക്ക് കണ്ടോ ഈ ട്രക്കിങ്ങിന് ഇടയ്ക്ക് കണ്ടോ ഞങ്ങളിങ്ങനെ ബോട്ടിൽ വെള്ളത്തിൽ പോലെ അടുത്ത സംഘാനത്ത് പോറുമ്പോൾ പക്കം അത് കൂടുതൽ മുറ വെച്ച് എടുത്തു നോക്കാം വെള്ളത്തിൽ ഒഴിച്ചാൽ എടുക്ക മുടിയാതെ that time is all tree naturally growing that go there in sunlight. Yeah. That time. See in elephant. That is a finish made and after go to different way. That way. In the maximum 22 month of pregnancy period. Elephant. The long. Okay. The matchbox stick. Not hardwood. That is a very soft wood. Yeah. ടാർസൻ യാന ഉരുണ്ടോന്ന് കാണുമ്പോൾ ഇപ്പൊ കണ്ടോ കമാൺ കേറിക്കോ ഇപ്പൊ കറക്റ്റ് കേർഫുൾ സാർ കെയർഫുൾ ആണ് in South India. That is a full body black, hair is a reddish color. Very shy monkeys. Very long tail. നമ്മുടെ ഇതിൽ നിന്ന് പറഞ്ഞത് തേമ്പാവൽ ഓടാൻ പോകുന്ന ഗ്രൗണ്ട് എത്ര മീറ്ററാണ് ഓടേണ്ടി വരും നടക്കണം ചിലപ്പോൾ 4 റൗണ്ട് വേണ്ടി ചിലപ്പോൾ എല്ലാവരും കണ്ടോ ഇതാണ് സാധനം ഇത് മലബാർ ജാൻ വുഡ് സ്പൈഡർ ആണ് ഇതിന്റെ പേര് മലബാർ ജയന്റ് വുഡ് സ്പൈഡർ ഓ കേറി കേട്ടാനത് നോക്കിയാണ് സേഫ് ആയിട്ട് വെയിൽ This is come out like this and rainwater story inside the hole story with the wood. That branches only come out. Rain finishing live more than 1 week 2 weeks and elephant leg bone കിടിലൻ സ്ഥലം വൈബ് അടിപൊളി വൈബുള്ള സ്ഥലം അജീഷൊക്കെ പതുക്കെ വരുന്നേട്ടാ
ഡെന്റിസ്റ്റിന് പഠിക്കാൻ കൊടുക്കും. സോ ഹെവി ഈ പാറ്റേൺ ഇതും കാൽ പീസാ കേട്ടോ, ലെഗ് പീസാ. ലെഗ് പീസ്, എലിഫന്റ് ലെഗ് പീസ്. ലെഗ് പീസ്. എവിടെയാണോ കൊണ്ടേ? 6 പാക്കാ, കുഴപ്പമില്ല. പിന്നെ ഈ മരം എന്ന് പറഞ്ഞൊരു തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. അവരുടെ ഫിംഗറിൽ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് കറ അതിന് മെഡിസിനാണ്. ടൈഗർ മാർക്സ്. മൂർച്ച കിട്ടുന്ന കുടിക്കില്ല. ഇത് ഫീമെയിലിൻ്റെ. ഞാൻ കാട്ടില് ബേർഡ് വാച്ചിങ്ങിനും ഫോട്ടോ ഷൂട്ടിങ്ങിനും പോയിട്ടുണ്ട്. ടൈഗറിലേക്ക് ഫോട്ടോ എടുക്കുന്നത്. അത് ഞാൻ ഇതിനകത്ത് നെറ്റില്ല. 5-6 ടൈഗർ രാജസ്ഥാൻ പിന്നെ അങ്ങനെ പിന്നീട് കടോബ അങ്ങനെയുള്ള അവിടെ പിന്നെ അമ്പൂരി എന്ന് പറഞ്ഞാൽ പോയിട്ടുണ്ട്. ഈ റെപ്റ്റൈൽസ് ക്ലോസ് ഒക്കെ എടുക്കാൻ അങ്ങനെ ഈ കാണാൻ ആവശ്യമാണ് നമുക്ക് ഉള്ളത്. എവിടെ കയറുന്നു ഇങ്ങനെ വെക്കടാ. നിനക്ക് കാലിൽ നീട്ടക്കൂടലാണല്ലേ? താക്കോല് എന്നിട്ട് നീ പോണേടാ. ഇങ്ങനെ എറിഞ്ഞിട്ട് വരണം, എന്നാ നീ ചാടണം. അടിപൊളി. പുലി നീന്തിയെല്ലാം വരുവാടാ. അടിപൊളി അടിപൊളി ചേട്ടാ. അല്ല അവനും തുടയുന്നുണ്ട് കേട്ടോ. ബോയ്സ് ഹെഡ്ജുണ്ട്. കപ്പയും മീൻകറി. കപ്പയും ഇതിലും വലുതാ. ഫ്രഷ് അങ്ങനെ കണ്ണു കണ്ടാ അറിയാം. ഇതെന്താ കറി? അതൊക്കെ ഗ്രില്ല് ചെയ്യും. ഗോൾഡ് ഫിഷ്. ഫ്രം ദിസ്. നീ എന്ത് വീഡിയോ എടുക്കാണോ? അത്യാവശ്യം ആൾക്കാർ നടന്നു പോകുന്നു ഈ സ്ഥലത്തോട്ട് അല്ലേ? ഏറ്റവും ചെറിയ എണ്ണം ഉണ്ടല്ലേ, കുഞ്ഞുണ്ട്. ഇങ്ങോട്ട് നോക്ക്. ശരിയാ. പുലി നീന്തി വല്ലതും വരുവാടാ. പുലി നീന്തു. ഇങ്ങോട്ട് നോക്കടാ. നല്ല ചിരി.
വാൽബാക്രയാണ്. എവിടെ എവിടെ വാൽബാക്രയൊക്കെ ഉണ്ടോ? ഒരു മീൻ എത്രയുണ്ട്? ഓ ഏടാ താഴോട്ട് നോക്കൂ. ടാഡ്പോൾ അല്ലേ? ടാഡ്പോൾ ചെറിയ മീനും ഉണ്ടല്ലോ പള്ളത്തിയെ പോലത്തെ. അടുത്തൊരു മാത്രം ക്ലിയർ ആവും അല്ലേ? മഴയില്ലടാ ഇപ്പം. കുട്ടിക്കാന സൈഡ് എടുക്കാനൊക്കെ എപ്പോഴും ഇങ്ങനെ ഓടമഞ്ഞ ഇതിങ്ങോട്ട് ഇറങ്ങുന്നേ. കോളേജിലൊക്കെ പഠിക്കുന്ന പ്രിയ എവിടെയാ പഠിച്ചത്? ജിപ്പന്റെ വൈഫ് എന്തുമായിരിക്കും